എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 25-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടക്കാൻ പോകുന്ന ഫ്ലിപ്കാർട്ടിലെ ബിഗ് സേവിംഗ് സ്റ്റൈൽ നമുക്ക് വാങ്ങിച്ചാൽ വർത്ത് ബൈയിങ് ആകുന്ന കുറച്ച് ഇയർഫോണുകളുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി പ്ലസ് മെമ്പേഴ്സിന് ഈ ഒരു സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 25-ാം തീയതി 2 AM വരെ, രാവിലെ 2 മണി വരെ റഷ് അവർ ആണ്. ഈ ഒരു സമയത്താണ് ഈ ഒരു സെയിലിലെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് പ്രോഡക്റ്റ്സുകൾ വാങ്ങിക്കാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ ഒരു വീഡിയോയിൽ സജസ്റ്റ് ചെയ്യുന്ന എല്ലാ ഇയർഫോണുകളും ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. എന്നാൽ അൺബോക്സ് ചെയ്തതൊക്കെ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങിക്കാം. അതല്ല, മറ്റു പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞത് അത്യാവശ്യം ഞാൻ നോക്കിയിട്ട് കൊള്ളാമെന്നുള്ളതും അതുപോലെ തന്നെ എന്റെ ഫ്രണ്ട്സ് യൂസ് ചെയ്താൽ റെക്കമെൻഡ് ചെയ്തതുമാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോഴത്തെ ഓഫർ റേറ്റും പഴയ ഓഫർ റേറ്റും മാത്രമായിരിക്കും പറയുന്നത്. സ്പെക്സ് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ നല്ല ലെങ്ത് ആവും, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ബോർ അടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്പെക്സ് പറയുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും പോയിട്ട് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ എന്റെ വീഡിയോ നോക്കിയിട്ട് ആ ഒരു സാധനം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. എന്തായാലും നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നെക്ക് ബാൻഡ്സ് നമ്മൾ 1500 മുകളിൽ അല്ലെങ്കിൽ 2000 രൂപയ്ക്ക് ഉള്ളിലുള്ള പ്രോഡക്റ്റുകൾ നോക്കുവാണെങ്കിൽ രണ്ട് പ്രോഡക്റ്റാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വൺ പ്ലസിന്റെ ബുള്ളറ്റ് വയർലെസ് സിയും അതുപോലെ തന്നെ റിയൽമിയുടെ ബഡ്സ് വയർലെസ്സും. ബുള്ളറ്റ് വയർലെസ് സി നമുക്ക് 1899 രൂപയ്ക്ക് 100 രൂപ കുറഞ്ഞിട്ട് ഇപ്പോൾ കിട്ടും. അതുപോലെ തന്നെ ബഡ്സ് വയർലെസ് 200 രൂപ കുറഞ്ഞിട്ട് 1600 രൂപയ്ക്ക് കിട്ടും. 2000 രൂപയായിരുന്നു ബുള്ളറ്റ് വയർലെസ് സിക്ക്, അതുപോലെ തന്നെ ബഡ്സ് വയർലെസ്സിന് 1800 രൂപയായിരുന്നു. ഇതിനകത്ത് ഏത് പ്രോഡക്റ്റാണ് ഞാൻ ചൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നത് വൺ പ്ലസിന്റെ ബുള്ളറ്റ് വയർലെസ് സി തന്നെയായിരിക്കും. അത് വർത്ത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ ഇത് അല്ലാണ്ട് ഓഫർ ഒന്നും ഇല്ലാണ്ട് വേറൊരു പ്രോഡക്റ്റ് ലോഞ്ച് ആവുന്നുണ്ട് 2000 രൂപയ്ക്കുള്ളിലുള്ളത്, റിയൽമിയുടെ ബഡ്സ് വയർലെസ് 2. സ്പെക്സ് ഒക്കെ നോക്കി വെച്ചപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൺ പ്ലസിന്റെ ഈ ഒരു ബേസ് എഡിഷൻ അല്ലെങ്കിൽ ബുള്ളറ്റ് വയർലെസ് സീനൊക്കെ തന്നെ കോമ്പറ്റേറ്റ് ചെയ്യാൻ തന്നെയാണ് ഈ ഒരു ബഡ്സ് വയർലെസ് 2 വരുന്നതെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. 26-ാം തീയതി ലോഞ്ച് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് നോക്കാം. പക്ഷേ ഓഫർ അല്ല, നോർമൽ റേറ്റ് ആണ് 1999 രൂപ. ഈ ഒരു ഓഫറിലാണെങ്കിൽ ഈ രണ്ട് പ്രോഡക്റ്റാണ് എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. ഇനി അണ്ടർ 1500 നമുക്ക് 1500 രൂപയ്ക്കുള്ളിലുള്ള ഏത് പ്രോഡക്റ്റാണ് കൊള്ളാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറയുന്നത് ഓപ്പോ എൻകോ M31 വർത്ത് തന്നെയാണ്. റിയൽമി ബഡ്സ് വയർലെസ്സും ഓപ്പോ എൻകോ M31 കൂടി ഒന്ന് കമ്പയർ ചെയ്യണമെങ്കിൽ ഒരു പടി മുന്നിൽ തന്നെയാണ് ഈ ഒരു ഓപ്പോ എൻകോ M31 നിൽക്കുക എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല. 1499 രൂപയ്ക്കാണ് നമുക്കിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ലഭ്യമാകുന്നത്. 2000 രൂപയാണ് നോർമൽ റേറ്റ്. എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു ബഡ്സ് വയർലെസ്സിന് 1599 രൂപയും ഓപ്പോ എൻകോ M31  1499 രൂപ 100 രൂപ കുറച്ചിട്ടാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പൊതുവെ ഫ്ലിപ്കാർട്ടിൽ പറയുന്നുണ്ട് ഈ ഒരു ഓപ്പോയുടെ പ്രോഡക്റ്റുകൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു എൻകോ M31 വരുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത്. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക, അല്ലെങ്കിൽ ഈ ഒരു 1500 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചാൽ വർത്ത് ബൈയിങ് ആകുന്ന ഒരു പ്രോഡക്റ്റ് ഞാനിപ്പോൾ ഇനി പറയാൻ പോകുന്നതിൽ പോലും വർത്ത് ബൈയിങ് ഈ ഒരു ഓപ്പോ എൻകോ M31 എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ടാമത് ഞാൻ പറയുന്നത് ഡിസോ വയർലെസ്. ഓൾറെഡി നമ്മളിപ്പോൾ 2 ദിവസം മുന്നേ എന്താ പറയുക റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. നോർമൽ റേറ്റ് ആണെങ്കിൽ പോലും ഈ ഒരു 1500 രൂപയ്ക്ക് നമുക്കത് വർത്ത് ആണ്. ഇപ്പോൾ പക്ഷേ 1299 രൂപയ്ക്ക് 1300 രൂപയ്ക്ക് നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. പിന്നെ ബോട്ടിൻ്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, 255 Pro Plus. നമുക്ക് 1299 രൂപ അല്ലെങ്കിൽ 1399 രൂപയാണ് നോർമൽ റേറ്റ്. എന്നാൽ ഇപ്പോൾ നമുക്ക് 1999 രൂപയ്ക്ക് എന്നാൽ നമുക്കിപ്പോൾ 1099 രൂപയ്ക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. അതിൽ കൂടുതലായിട്ടൊന്നും എടുത്തു പറയാനില്ല. എന്നാൽ നിങ്ങൾ ഈ ഒരു ബോട്ട് ലവേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രോഡക്റ്റ് ബോട്ടിൻ്റെ കാണാൻ സാധിക്കുന്നതാണ്, ബോട്ട് റോക്കേഴ്സിൻ്റെ 100 30 hours പ്ലേ ബാക്ക് ടൈം ലഭ്യമാകും. ആ ഒരു നമ്മുടെ ബേസ് ഹെഡ്സ് 100 ഇല്ലേ, അതിൻ്റെ ആ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് നമുക്ക് ആ ഒരു ഇയർബഡ്സുകൾ കിട്ടുന്നത്. ആ ഒരു പ്രോഡക്റ്റിന് ഇതുപോലെ 1099 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. 1199 രൂപയാണ് നോർമൽ റേറ്റ്. 100 രൂപ ജസ്റ്റ് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഈ ഒരു ബോട്ടിൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാൻ പറയുന്നത് ഈ ഒരു 1500 രൂപയ്ക്കുള്ളിലുള്ളതിൽ എപ്പോഴും നല്ലത് ഓപ്പോ അല്ലെങ്കിൽ ഡിസോ ആയിരിക്കും. പിന്നെ ഉള്ള പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത് നോയിസിൻ്റെ ട്യൂൺ ചാർജും അതുപോലെ തന്നെ നോയിസിൻ്റെ ട്യൂൺ ആക്റ്റീവ് പ്ലസ്സും ആണ്. ട്യൂൺ ചാർജും 100 രൂപയും അതുപോലെ തന്നെ ആക്റ്റീവ് പ്ലസ്സും 100 രൂപ ജസ്റ്റ് കുറഞ്ഞിട്ടേ ഉള്ളൂ. 1299 രൂപയ്ക്ക് നമുക്ക് ട്യൂൺ ചാർജ് കിട്ടും. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 1399. ട്യൂൺ ആക്റ്റീവ് പ്ലസിൻ്റെ റേറ്റ് 1199 രൂപയാണ് ഇപ്പോൾ. അത് നമുക്ക് 1299 രൂപയ്ക്ക് നോർമലി കിട്ടും എന്നുള്ളതാണ്. കൂടാതെ നമുക്ക് റെഡ്മിയുടെ സോണിക് ബാർ
ബാസ് നമുക്കിപ്പോൾ 1199 കിട്ടും, നോർമൽ റേറ്റ് 1499 രൂപയാണ്. എന്നാൽ ഈ ഒരു സോണിക് ബാസ് ഒക്കെ ഞാൻ 999 കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ട്യൂൺ ആക്റ്റീവ് പ്ലസ് 999 കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രോഡക്റ്റുകൾ നമ്മളിപ്പോൾ 1199 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നത് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒരു പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ വാങ്ങിക്കാം, അതർവൈസ് നിങ്ങളത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് 1000 രൂപയ്ക്കുള്ളിൽ നമ്മൾ വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുന്ന കുറച്ച് നെക്ക് ബാൻഡ്സ് എന്ന് നോക്കാം. ആദ്യം ബോട്ടിൻ്റെ പ്രോഡക്റ്റ്സ് പറയാം, അതിനുശേഷം മറ്റുള്ള കമ്പനികൾ പറയാം. ബോട്ടിൻ്റെ റോക്കേഴ്സ് 235V2 നമുക്കിപ്പോൾ 849 രൂപയ്ക്ക് ലഭ്യമാകും. 1199 രൂപയാണ് നോർമൽ റേറ്റ്. 849 രൂപയ്ക്ക് നമുക്ക് വർത്ത് ബൈങ് തന്നെ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അടിപൊളി പ്രോഡക്റ്റ് ആണ് ഈ ഒരു. എനിക്ക് ഭയങ്കര പേഴ്സണലി ബോട്ടിലൊരു ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു 235V2 എന്നുള്ളത്. കൂടാതെ ബോട്ട് റോക്കേഴ്സിൻ്റെ 255 നമുക്കിപ്പോൾ 899 രൂപയ്ക്ക് കിട്ടും. 1299 രൂപയാണ് നോർമൽ റേറ്റ്. ഈ ഒരു 255 ആക്ച്വലി 1299 രൂപയുടെ 899 രൂപയ്ക്ക് വാങ്ങിച്ചാൽ നമുക്കത് വർത്ത് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു 235 അതിനേക്കാളും കുറച്ച് ബെറ്റർ ആണെന്നുള്ളതാണ്. ബോട്ടിൻ്റെ റോക്കേഴ്സ് 255 പ്രോ നമുക്ക് 999 കിട്ടും. അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. 1399 രൂപയായിരുന്ന പ്രോഡക്റ്റിന് ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ 999 കിട്ടും. പിന്നെ ഉള്ളത് ഈ ഒരു ബോട്ട് റോക്കേഴ്സിൻ്റെ 103. ഞാൻ നേരത്തെ ഈ ഒരു ബോട്ട് റോക്കേഴ്സിൻ്റെ 100 പറഞ്ഞതുപോലെ തന്നെ 103 എന്ന് പറഞ്ഞ ആ ഒരു ഹെഡ് നമുക്ക് ബേസ് ഹെഡ്സ് 103 ആ ഒരു ഹെഡാണ്, അത് വെച്ചിട്ട് ഇറക്കുവാണ്. കൂടാതെ 30 മണിക്കൂറും നമുക്ക് പ്ലേ ബാക്ക് ടൈം ലഭ്യമാകും ഈ ഒരു 103 ആയാലും 195 ആയാലും. പുതിയ പ്രോഡക്റ്റുകളാണ് ഈ റോക്കേഴ്സിൻ്റെ 103, 195. രണ്ടിനും സെയിം 899 രൂപയാണ് റേറ്റ്, നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. 103 ആണെങ്കിൽ 1199 രൂപയും അതുപോലെ തന്നെ 195 ആണെങ്കിൽ 1299 രൂപയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ബോട്ടിൽ 1000 രൂപയ്ക്കുള്ളിൽ വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. ഇനി നോയിസിൻ്റെ ട്യൂൺ എലൈറ്റ് 1089 രൂപയാണ് നോർമൽ റേറ്റ്. ആ ഒരു സാധനം ഇപ്പോൾ നമുക്ക് 799 രൂപയ്ക്ക് കിട്ടും. അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ ഉണ്ട്, ഞാൻ പക്ഷേ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ കുഴപ്പമില്ലായിരിക്കും. കാരണം നോയിസിൻ്റെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലിപ്കാർട്ടിൽ മാത്രമാണ് ഈ ഒരു എലൈറ്റ് കിട്ടുന്നത്. വേറെ ഒരു കുഴപ്പം നമുക്ക് അത്യാവശ്യം ഉണ്ടാകത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ബോൾട്ടിൻ്റെ പ്രോഡക്റ്റുകൾ നോക്കുവാണെങ്കിൽ 4 പ്രോഡക്റ്റുകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് 3 പ്രോഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്തു, ഒരെണ്ണം മാത്രമാണ് യൂസ് ചെയ്യാത്തത്. അപ്പോൾ അതിലൊന്നെന്ന് പറയുന്നത് ബോൾട്ട് ഓഡിയോയുടെ പ്രോബാസ് കേവ്. നമുക്ക് ആക്ച്വലി ആ ഒരു പ്രോഡക്റ്റ് 899 രൂപയ്ക്ക് ഇപ്പോൾ കിട്ടും. പൊതുവേ 999 ആണ് വാങ്ങിക്കാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ഇംപ്രഷനിൽ നല്ല പ്രോഡക്റ്റ് ആയിരിക്കും, പക്ഷേ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ബാഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഡക്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല, പക്ഷേ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കൂടാതെ ബോൾട്ട് ഓഡിയോയുടെ പ്രോബാസ് കേവ് പ്രോ അത് ഓക്കെയാണ്, പക്ഷേ ബിൽഡ് ക്വാളിറ്റി എന്തോ ഒരു പ്ലാസ്റ്റിക് ഭയങ്കര ഒരു ടോയ് പോലെ എനിക്ക് ഫീൽ ചെയ്തു ഈ ഒരു കേവ് പ്രോ. പക്ഷേ ഇപ്പോൾ 999 കിട്ടുന്ന പ്രോഡക്റ്റ് നമുക്ക് 1499 രൂപയാണ് നോർമൽ റേറ്റ്. അപ്പോൾ അതൊരു ലാഭം തന്നെയാണ്. കൂടാതെ ബോൾട്ട് പ്രോബാസ് ഫ്ലോ എക്സ് 799 രൂപയ്ക്ക് നമുക്ക് ഇപ്പോൾ ലഭ്യമാകും. 1099 രൂപയാണ് നോർമൽ റേറ്റ്. ഫ്ലോ എക്സ് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയിൽ, ആ ഒരു അലോയ് ഫ്രെയിംസൊക്കെ വെച്ചിട്ട് നല്ലൊരു ക്വാളിറ്റിയിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ ഒരു ബോൾട്ടിൽ പറയുകയാണെങ്കിൽ ഞാൻ ഫ്ലോ എക്സേ പറയത്തുള്ളൂ. കൂടാതെ നമുക്ക് കിട്ടുന്നത് ബോൾട്ട് പ്രോബാസിൻ്റെ എസ്കേപ്പ്, പുതിയ പ്രോഡക്റ്റാണ് എസ്കേപ്പ്. പക്ഷേ റേറ്റിംഗ് അത്യാവശ്യം എന്താ പറയുക ഉണ്ടെന്നേ ഉള്ളൂ, ഭയങ്കര റേറ്റിംഗ് ഇല്ല. അതുപോലെ തന്നെ ജസ്റ്റ് ഒരു 50 രൂപ മാത്രമേ ഈ ഒരു ബ്ലാക്കിന് കുറഞ്ഞിട്ടുള്ളൂ. നോർമലിനൊക്കെ തന്നെ ഇപ്പോഴും ഈ ഒരു 999 തന്നെയാണ് റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ള മിവിയുടെ 2 പ്രോഡക്റ്റുകൾ, ഒന്നെന്ന് പറഞ്ഞത് കോളർ ക്ലാസിക്. നമ്മൾ റിവ്യൂ ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാണ്ട് അല്ലെങ്കിൽ ചെറിയൊരു ഡിഫക്റ്റ് പ്രോഡക്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ റിട്ടേൺ ചെയ്തു. ബിൽഡ് ക്വാളിറ്റി ഇല്ല, എന്നാൽ മ്യൂസിക് ക്വാളിറ്റി ഉണ്ട്. 799 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. നമുക്ക് നോർമൽ റേറ്റ് 999 രൂപയാണ്. അതുപോലെ തന്നെ മിവിയുടെ കോളർ 2 അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉണ്ട്. ബിൽഡ് ക്വാളിറ്റി മേ ബി ഈ ഒരു കോളർ ക്ലാസിക് പോലെ തന്നെ ആയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ 949 രൂപയാണ് നോർമൽ റേറ്റ്. 899 രൂപയ്ക്ക് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നു. ജസ്റ്റ് ഒരു 50 രൂപ വ്യത്യാസം മാത്രമേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ ഒരു മിവിയിൽ കോളർ ക്ലാസിക് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ ഗ്ലൈഡ് N120 അടിപൊളി പ്രോഡക്റ്റ് ആണ്. ബേസ് ലവേഴ്സ് ആണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനകത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ഇൻഫിനിറ്റിയുടെ ഗ്ലൈഡ് N20. 899 രൂപയാണ് ഇപ്പോൾ നമുക്ക് റേറ്റ്, എന്നാൽ അത് 1199 രൂപയാണ്. പൊതുവേ ഈ ഒരു N120 അതുപോലെ തന്നെ റോക്കേഴ്സിൻ്റെ 255 ഒക്കെ ഒരുമിച്ചിട്ട് ലോഞ്ച് ആയ പ്രോഡക്റ്റുകളാണ്. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് ഇപ്പോൾ കുറഞ്ഞിട്ട് നമുക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ്. ഇനിയുള്ളത് ആംബ്രൈൻ്റെ ബേസ് ബാൻഡും അതുപോലെ തന്നെ ആംബ്രൈൻ ബേസ് ബാൻഡ് പ്രോ. ബേസ് ബാൻഡ് ആക്ച്വലി നല്ലൊരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് 799 രൂപയ്ക്ക് ഇപ്പോൾ കിട്ടും. 999 രൂപയാണ് നോർമൽ റേറ്റ്. അത് ആക്ച്വലി നമ്മൾ എന്താ അത്രയ്ക്ക്
ശരിക്കും പൈസയില്ല. നമുക്ക് ഈ ഒരു 800 രൂപയെ ഉള്ളൂ എങ്കിൽ മാത്രം നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ബേസ് ബാൻഡ്. അല്ലെങ്കിൽ 1000 രൂപയ്ക്കുള്ളിൽ നമുക്ക് പൊതുവെ ഇത് കിട്ടുന്നതാണ് എപ്പോഴും. അതുപോലെ തന്നെ ഈ ഒരു ബേസ് ബാൻഡ് പ്രോ നമുക്ക് ഇപ്പോൾ 999 ആണ് കിട്ടുന്നത്, എന്നാൽ അത് 1299 രൂപയാണ്. ബേസ് ബാൻഡ് അത്യാവശ്യം നല്ലത് തന്നെയാണ്, അതുപോലെ തന്നെ ആയിരിക്കാം മേ ബി ഈ ഒരു ബേസ് ബാൻഡ് പ്രോയും. അതുകൊണ്ട് തന്നെ ആംബ്രൈൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഒരു പ്രോഡക്റ്റുകളും വാങ്ങിക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു നെക്ക് ബാൻഡ്സിൽ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഇയർഫോൺസിൽ എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ, വർത്ത് ബൈങ് ആകുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ. ഇനി നമുക്ക് TWS അല്ലെങ്കിൽ ഇയർബഡ്സിലേക്ക് കടക്കാം. TWSലാണെങ്കിൽ അണ്ടർ 2000 ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന ആദ്യത്തെ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സൗണ്ട് കോണ്ട് ലൈഫ് നോട്ട് ആണ്. ചെറിയൊരു ഡിസ്കംഫർട്ട് ഫീൽ മാത്രമേ ഉള്ളൂ, പക്ഷേ അത് നമ്മളൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ലെവല് നമ്മൾ എങ്ങനെയാണ് വെക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സൈസിൻ്റെ ആ ഒരു ഇയർ ടിപ്സിൻ്റെ സൈസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെർഫെക്റ്റ് തന്നെയാണ്. ബിൽ ക്വാളിറ്റി എന്നൊക്കെ വെച്ചാൽ അപാരം തന്നെയാണ്. നമുക്ക് 1999 രൂപയ്ക്ക് ഇപ്പോൾ ലഭ്യമാകും. 2499 രൂപയാണ് നോർമൽ റേറ്റ്. പക്ഷേ ഈ ഒരു 1999 രൂപ പൊതുവേ ഈ ഒരു ഫ്ലിപ്കാർട്ടിലെ സെയിലിൽ ഞാൻ 1499 രൂപയ്ക്കും 1799 രൂപയ്ക്കൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ 1999 ആണ് കാണുന്നത്. മേ ബി ഡിമാൻഡ് കൂടിയതുകൊണ്ടാകാം. എന്തായാലും ആ ഒരു പ്രോഡക്റ്റ് 2000 രൂപയ്ക്കുള്ളിൽ വാങ്ങിക്കുന്നതിൽ അത്യാവശ്യം ലാഭം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്രോഡക്റ്റുകൾ ഞാൻ ആക്ച്വലി ഇതൊന്നും തന്നെ ഇനി പറയാൻ പോകുന്ന പ്രോഡക്റ്റുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല. എന്നാൽ എൻ്റെ ഫ്രണ്ട്സുമൊക്കെ ഞാൻ ഇതുപോലെ സജസ്റ്റ് ചെയ്തിട്ടൊക്കെ അവർ വാങ്ങിച്ചിട്ട് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഈ ഒരു ബോട്ട് എയർഡോബ്സ് 281 പ്രോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവരുടെ TWS ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് വെച്ചാൽ 2000 രൂപയ്ക്കുള്ളിലുള്ള 2499 രൂപയാണ് റേറ്റ്. എന്നാൽ ഇപ്പോൾ നമുക്ക് 1999 കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് എൻ്റെ ഒരു കൂട്ടനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ എയർഡോബ്സ് 431 ആക്ച്വലി 1799 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. 1999 രൂപയാണ് നോർമൽ റേറ്റ്. മ്യൂസിക് മാത്രം കേൾക്കാനാണെങ്കിൽ കൊള്ളാം, മൈക്ക് ക്വാളിറ്റി അതിൽ ഒട്ടും കൊള്ളത്തില്ല എന്നുള്ളത് ഞാൻ എടുത്ത് പറയുവാണ്. കൂടാതെ അതുപോലെ ഉള്ള തന്നെയാണ് നോയിസിൻ്റെ എയർബഡ്സ്. മൈക്ക് ക്വാളിറ്റി ഭയങ്കര സുഖമൊന്നും അല്ല, പക്ഷേ ഈ ഒരു നോയിസിൻ്റെ പ്രോഡക്റ്റ് തന്നെ വേണം അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്ന കുറച്ച് ഈ ഒരു 2000 രൂപയ്ക്കുള്ളിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഇയർബഡ്സുകൾ. ഇതിനകത്ത് ഏതാണ് ഞാൻ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നത് സൗണ്ട് കോണിൻ്റെ ലൈഫ് നോട്ട്, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയും. അതുപോലെ തന്നെ ഈ ഒരു ബോട്ടിൻ്റെ എയർഡോബ്സ് 281 പ്രോയും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇത് രണ്ടെണ്ണത്തിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ വാങ്ങിക്കൂ എന്നുള്ളതാണ്. ഇനി 1500 താഴെയുള്ള പ്രോഡക്റ്റുകൾ, ബോട്ടിൻ്റെ പ്രോഡക്റ്റുകൾ ഞാൻ ആദ്യം പറയാം. ബോട്ടിൻ്റെ എയർഡോബ്സ് 381 നമുക്ക് 1999 രൂപയാണ്. എന്നാൽ ഇപ്പോൾ നമുക്ക് 1499 രൂപയ്ക്ക് വർത്ത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നോടൊരാൾ 2000 രൂപയ്ക്കുള്ളിൽ ഒരു നല്ലൊരു TWS എന്ന് ചോദിച്ചാൽ ഞാൻ പൊതുവെ പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അത് 1799 രൂപയ്ക്കാണ് നോർമൽ. എന്നാൽ ഇപ്പോൾ 1499 രൂപയായി. കുറച്ച് ഡിമാൻഡ് ഈ ഒരു പ്രോഡക്റ്റിന് കൂടിയപ്പോഴാണ് ഈ ഒരു 1999 ഇത് മാറിയത് നോർമൽ റേറ്റ്. ഇപ്പോൾ എന്തായാലും നമുക്ക് 1500 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബോട്ടിൻ്റെ എയർഡോബ്സ് 101 ലേറ്റസ്റ്റ് പ്രോഡക്റ്റാണ്, നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ബേസ് ഒത്തിരി ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുവാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റീരിയോൻ്റെ ആ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതർവൈസ് ഈ ഒരു പ്രോഡക്റ്റും കൊള്ളാം. പക്ഷേ മൈക്ക് ക്വാളിറ്റി ഭയങ്കര സംഭവം അല്ലെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ല. ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് 1299 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് ഇപ്പോഴത്തെ റേറ്റിൽ. നോർമൽ റേറ്റ് എന്ന് പറഞ്ഞത് 1499 രൂപയാണ്. കൂടാതെ ബോട്ടിൻ്റെ എയർഡോബ്സ് 402 മ്യൂസിക് കേൾക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു. പക്ഷേ ലോ വോയിസിൽ നമ്മൾ സംസാരിക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ടൊന്നും കേൾക്കാൻ വയ്യ, അല്ലെങ്കിൽ നല്ല ഉറക്കം സംസാരിക്കണം, അതാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ നോയിസ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞ സാധനം ഈ ഒരു 402 ഞാൻ ഭയങ്കരമായിട്ടൊന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഫാൻ കറങ്ങിയാൽ പോലും ആ ഒരു ഫാൻ്റെ സൗണ്ട് ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നതിന് മുന്നേ അവർക്ക് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 402 ഞാൻ മൈക്ക് കോളിങ്ങിന് വേണ്ടി ഞാൻ എടുക്ക പറയത്തില്ല, പക്ഷേ മ്യൂസിക്കിനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. കൂടാതെ ബോട്ടിൻ്റെ എയർഡോബ്സ് 201 ആക്ച്വലി ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, എന്നാൽ അത്യാവശ്യം റേറ്റിംഗ് കൂടെ കൂടിയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 2000 രൂപയായിരുന്നു നോർമൽ റേറ്റ്, എന്നാൽ നമുക്കിപ്പോൾ 1399 രൂപയ്ക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് 1500 രൂപയ്ക്കുള്ളിലുള്ള ബോട്ടിൻ്റെ പ്രോഡക്റ്റുകൾ ഞാൻ പറയുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ ഏത് ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ 381 അല്ലെങ്കിൽ നമ്മുടെ 101 ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഇനി അല്ല മ്യൂസിക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും 402. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ബോൾട്ടിൻ്റെ ഓഡിയോ എയർബഡ്സ് ഫ്രീ പോഡ്സ് പ്രോ കഴിഞ്ഞ ഡേയിൽ നമ്മുടെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ നല്ല ഇമ്പ്രസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ ലോ ആയിട്ട് നമ്മൾ സംസാരിച്ചാൽ പൊതുവെ മൈക്ക് ക്വാളിറ്റി അത്യാവശ്യം എന്താ പറയുക ഒരു ക്വാളിറ്റി കിട്ടുന്നില്ല. അതർവൈസ് നമ്മൾ നോർമൽ ടോക്കിൽ നിന്നും വേറെ ഒരു കുഴപ്പവുമില്ല, പക്ക സ്റ്റീരിയോയും അല്ലെങ്കിൽ ബേസൊക്കെ ഉള്ളൊരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ബോൾട്ട് ആയിരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു എയർഡോബ്സ് 101നേക്കാളും ബെറ്റർ ആയിട്ടുള്ളത്. 1299 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്, എന്നാൽ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് 1499 രൂപയാണ്. അപ്പോൾ ഇത് മാത്രമാണ് ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് മാത്രമേ ഞാൻ ബോൾട്ടിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യത്തുള്ളൂ. കൂടാതെ ട്രൂക്കിൻ്റെ ബഡ്സ് Q1 ബഡ്സ് S1 പ്രോഡക്റ്റിന് ആക്ച്വലി ഓഫറൊന്നും ഇല്ല. S1 2 രൂപ കുറഞ്ഞിട്ടുണ്ട്, അല്ല 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. 1499 രൂപയുടെ പ്രോഡക്റ്റ് 1498 രൂപ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും
പ്രോഡക്റ്റിൽ ഓഫർ ഒന്നുമില്ല, എന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കൺസിഡർ ചെയ്യുന്ന രണ്ട് പ്രോഡക്റ്റുകളാണ്. പിന്നെ നോയിസിൻ്റെ എയർബഡ്സ് മിനി, ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിൽ ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് കൊള്ളത്തില്ല. ഞാൻ വേറൊരാളുടെ വാങ്ങിച്ച് യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് അത്രയും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു നോയിസിൻ്റെ പ്രോഡക്റ്റ് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നേ ഉള്ളൂ. 1299 രൂപ ഇപ്പോൾ റേറ്റ്, നോർമൽ റേറ്റ് 1499 രൂപ. ഇനി ഡിസോയുടെ ഗോ പോഡ്സ്, പൊതുവേ എല്ലാവരും കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഡിസോ എന്ന് പറയുന്ന കമ്പനി പുതിയതായിട്ട് വന്നതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കൂടാതെ റിയൽമിയുടെ ഒരു സബ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ റിയൽമിയുടെ ബഡ്സ് ക്യൂ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഭയങ്കര ഒരു ഫ്ലോപ്പ് പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസോയും എന്തുമാത്രം അതിൽ എന്താ പറയുക ഒരു ക്വാളിറ്റി കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ബിൽഡ് ക്വാളിറ്റി ലോങ് ലാസ്റ്റിംഗ് ആണോ എന്നൊക്കെ പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. എന്തായാലും ഞാനീ ഒരു ഡിസോ വാങ്ങിച്ച് അൺബോക്സ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് 1399 രൂപയ്ക്ക് ഇപ്പോൾ ലഭ്യമാകും. 1499 രൂപയാണ് നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിയൽമി ബഡ്സ് ക്യൂ ഞാനൊരിക്കലും സജസ്റ്റ് ചെയ്തില്ല, എന്നാൽ ഇപ്പോൾ നമുക്കത് 1499 രൂപ, നോർമൽ റേറ്റ് 1799 രൂപ. കുറേ കൂട്ടുകാർ വാങ്ങിച്ചിട്ട് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചിട്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും വാങ്ങിച്ചിട്ട് ഇതുപോലെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, ഞാനൊരിക്കലും ഇത് സജസ്റ്റ് ചെയ്തില്ല. പക്ഷേ നിങ്ങൾക്ക് റിയൽമി ബഡ്സിനോട് താല്പര്യം ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. കൂടാതെ വേറൊരു പ്രോഡക്റ്റ് കാണാൻ സാധിക്കുന്നത് ബോട്ടിൻ്റെ എയർഡോപ്സ് 281 V2. സോറി, ഞാൻ നേരത്തെ വിട്ടുപോയതാണ്. ഈ ഒരു ബോട്ടിൻ്റെ എയർഡോപ്സ് 281 എന്നോട് പൊതുവെ എല്ലാവരും ചോദിക്കുന്നൊരു പ്രോഡക്റ്റുമാണ്. ഈ ഒരു 281 കൊള്ളാവുന്നുള്ളത്, ഡിസൈനൊക്കെ അടിപൊളിയാണ്, മ്യൂസിക് ക്വാളിറ്റിയും അടിപൊളിയാണ്, എന്നാൽ മൈക്ക് ക്വാളിറ്റി ഒട്ടും കൊള്ളത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 402 പോലെയൊക്കെ മ്യൂസിക് ക്വാളിറ്റിക്ക് മാത്രം അല്ലെങ്കിൽ മ്യൂസിക് പേർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാം. 281 1399 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്, എന്നാൽ അത് നമുക്ക് 1799 രൂപയായിരുന്നു നോർമൽ റേറ്റിൽ. ഇനി 100,000 ഞാൻ ഒരൊറ്റ പ്രോഡക്റ്റ് ഇതിനകത്ത് ഫ്ലിപ്കാർട്ടിൽ സജസ്റ്റ് ചെയ്തുള്ളൂ, ബോട്ടിൻ്റെ എയർഡോപ്സ് 101 999 ആണ് 1299 രൂപയാണ് നോർമൽ റേറ്റ്. ഇതും ഇപ്പോൾ പക്ഷേ ബേസൊക്കെ ഉണ്ട്, പുതിയ വേർഷൻസ് ഇറങ്ങിയപ്പോഴത്തേക്ക് ബേസ് ഉണ്ടെന്ന് കേൾക്കുന്നു, പക്ഷേ എനിക്കറിയത്തില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റിൽ ഭയങ്കര ഫ്ലോപ്പ് തന്നെയായിരുന്നു. ഞാൻ നേരത്തെ അതിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പാട്ടിലിട്ടടിക്കുന്ന പോലത്തെ സൗണ്ടൊക്കെ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇതിനും സജസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഇപ്പോൾ 999 കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു എടുത്ത് പറയേണ്ട ഒരു സവിശേഷത. മൈക്ക് ക്വാളിറ്റി പക്കയാണ് കേട്ടോ, മൈക്ക് ക്വാളിറ്റിയൊക്കെ ഇതിൽ അടിപൊളിയാണ്. ഈ ഒരു മ്യൂസിക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ മാത്രം ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നേ ഉള്ളൂ, കംഫർട്ട് നല്ല കംഫർട്ട് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റുകളാണ് എനിക്ക് ഇയർബഡ്സിൽ അല്ലെങ്കിൽ TWS നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം കൊള്ളാമെന്ന് കണ്ട കുറച്ച് പ്രോഡക്റ്റുകളെന്ന് പറയുന്നത്. ഇനി വയേർഡ് ഇയർഫോൺസിൽ, പൊതുവേ വയേർഡ് ഇയർഫോൺസിൽ അങ്ങനെ ഭയങ്കര മാറ്റങ്ങളൊന്നും ആ ഒരു ഓഫറിൽ ഞാൻ കണ്ടില്ല, എന്നാൽ ഈ ഒരു റിയൽമി ബഡ്സ് 2 NEO 499 രൂപയുടെ പ്രോഡക്റ്റ് ഇപ്പോൾ നമുക്ക് 429 രൂപയ്ക്ക് കിട്ടുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ ബോട്ടിൻ്റെ ബേസ് ഹെഡ്സ് 242 നമുക്ക് 449 രൂപയ്ക്ക് കിട്ടും, 549 രൂപയാണ് നോർമൽ റേറ്റ്. ബേസ് ഹെഡ്സ് 100 നമുക്ക് 349 രൂപയ്ക്ക് കിട്ടും, 399 രൂപ അല്ലെങ്കിൽ 389 രൂപയാണ് നോർമൽ റേറ്റ്. ബേസ് ഹെഡ്സ് 220 449 രൂപയ്ക്ക് കിട്ടും, 549 രൂപയാണ് നോർമൽ റേറ്റ്. അതുപോലെ തന്നെ ബേസ് ഹെഡ്സിൻ്റെ 103 349 രൂപയ്ക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് 399 രൂപയാണ്. അതായത് ഒരു 50 രൂപ 100 രൂപ മാക്സിമം കുറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ഇതിൽ എനിക്ക് അങ്ങോട്ട് കാണാൻ സാധിച്ചില്ല. കൂടാതെ ഈ ഒരു ബേസ് ഹെഡ്സ് 900 ഓവർ ഹെഡ് ആണ്. ആ ഒരു പ്രോഡക്റ്റിന് പൊതുവേ 800 രൂപ അല്ലെങ്കിൽ 900 രൂപയ്ക്കാണ് അവിടെ ആ ഒരു സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് 599 രൂപയ്ക്ക് ലഭ്യമാകും. പക്ഷേ ഈ ഒരു ബേസ് ഹെഡ് 900 ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ഒരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് ചെവി എനിക്ക് ചൂടാവുന്ന ഒരു ഫീൽ വന്നു. അതുകൊണ്ട് തന്നെ ഗെയിമേഴ്സിനൊക്കെ ഇത് വാങ്ങിച്ചാൽ ചെറിയ പ്രശ്നമുണ്ട്, പക്ഷേ നോർമൽ പാട്ട് കേൾക്കാനൊക്കെ കുറച്ച് നേരമേ പാട്ട് കേൾക്കത്തുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാം എന്നുള്ളതാണ്. ഇതിനകത്ത് എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന വേറൊരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു, ബോൾട്ട് ഓഡിയോയുടെ Q2. പക്ഷേ ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ കാണുന്നില്ല, നല്ലൊരു വർത്തായിരുന്നു 599 രൂപയ്ക്ക് ആ ഒരു പ്രോഡക്റ്റും, പക്ഷേ എന്തോ ഇപ്പോൾ സ്റ്റോക്കേ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വയേർഡ് ഇയർഫോൺസിൽ എടുത്ത് പറയാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ. ഇനി ബ്ലൂടൂത്ത് ഹെഡ്ഫോൺസ്, ഞാൻ ആക്ച്വലി ഈ പറയുന്ന പ്രോഡക്റ്റുകളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല, എന്നാൽ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അവർ ഓക്കെ ആണ് അല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട് കൊള്ളാമെന്ന് പറയുന്ന കുറച്ച് പ്രോഡക്റ്റുകളാണ്. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന മാത്രമാണ്, നിങ്ങൾ നോക്കിയിട്ട് മാത്രം കൊള്ളാമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി റേറ്റിംഗും ഒക്കെ നോക്കിയിട്ട്. ആദ്യം ഞാൻ പറയുന്നത് ബോട്ട് റോക്കേഴ്സിൻ്റെ 450.
അത് അത്യാവശ്യം എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. 1499 രൂപയാണ് അതിൻ്റെ നോർമൽ റേറ്റ്. ഇപ്പോൾ നമുക്ക 999 കിട്ടും. എന്തായാലും ഈ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കത് ലാഭം തന്നെയാണ്, 500 രൂപ കുറഞ്ഞിട്ട് കിട്ടുമെന്നുള്ളത്. കൂടാതെ ബോട്ട്റോക്കേഴ്സിൻ്റെ 650 ലേറ്റസ്റ്റ് സാധനമാണ്. 1999 രൂപയാണ് റേറ്റ്, എന്നാൽ അതിപ്പോൾ നമുക്ക് 1799 രൂപയ്ക്ക് 200 രൂപ കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ബോട്ട് റോക്കേഴ്സിൻ്റെ 400, അത് ലേറ്റസ്റ്റ് അല്ല, എന്നാൽ പോലും അത്യാവശ്യം കൊള്ളാവുന്ന ബ്ലൂടൂത്തിലെ റേറ്റും ഉള്ളതാണ്. 1199 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്, 1499 രൂപയാണ് നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ JBLൻ്റെ T450BT, എന്നോട് ഒരാൾ പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി പ്രോഡക്റ്റാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഒരു JBLൻ്റെ T450 എന്ന് പറയുന്നത്. 2499 രൂപയാണ് പ്രോഡക്റ്റിൻ്റെ വില, പക്ഷേ ഇപ്പോൾ നമുക്ക് 2000 രൂപയ്ക്ക് ലഭ്യമാകും. അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ ഗ്ലൈഡ് 501 999 ഇപ്പോൾ കിട്ടും. 1499 രൂപയാണ് നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് ഹെഡ്ഫോൺസിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ റോക്കേഴ്സ് 450 നല്ലൊരു വർത്ത് ബൈങ് ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നു ഈ ഒരു JBLൻ്റെ T450. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്, അത്യാവശ്യം അടിപൊളിയാണെന്നാണ് പറയുന്നത്. ഞാൻ പക്ഷേ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ബേസൊക്കെ അടിപൊളിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു JBLൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി നല്ല പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷേ ഡ്യൂറബിലിറ്റി എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം ഈ ഒരു JBLൻ്റെ ഒരു ഇയർഫോൺ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 100, പക്ഷേ അത് ഒരു വർഷത്തിനകത്ത് തന്നെ അത് അടിച്ചു പോയി, അല്ലെങ്കിൽ ചീത്തായി പോയി അതിൻ്റെ വോയേഴ്സ് ഒക്കെ. അതുകൊണ്ട് തന്നെ ബിൽഡ് ക്വാളിറ്റി ഇപ്പോഴത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. മേ ബി ഇത് അടിപൊളിയായിരിക്കാം. എന്നാൽ ഈ ഒരു എൻ്റെ പിറകിൽ അവിടെ ഇരിപ്പുണ്ട് Flip 3. 3 വർഷമായി ഇതുവരെയും വേറെ ഒരു യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാണ്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ആ ഒരു JBLനോട് ഒരു ചെറിയ ഇഷ്ടം കൊണ്ട് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞതിനകത്താണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ വാങ്ങിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു ഓഫർ സെയിലിൽ വാങ്ങിക്കാൻ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞത്. അത് 2000 രൂപയ്ക്കായാലും 1500 രൂപയ്ക്കായാലും അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് ഉള്ളിലായാലും എന്തായാലും ഇനി പറ്റുമെങ്കിൽ ഞാനൊരു സ്പീക്കേഴ്സിൻ്റെ ഹോം തിയേറ്ററും അതുപോലെ തന്നെ പോർട്ടബിൾ സ്പീക്കേഴ്സിൻ്റെ ഒക്കെ അയച്ചു വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ ഒന്ന് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.